ടീന സ്വന്തം അടുക്കളയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. ഓണത്തിൻ്റെ വ്ലോഗിൽ പറഞ്ഞിരുന്നു കുറച്ച് റെസിപ്പീസ് അപ്ലോഡ് ചെയ്യാമെന്ന്, അപ്പോൾ അതായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പൈനാപ്പിൾ പച്ചടിക്ക് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കപ്പ് പൈനാപ്പിളും അതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയിട്ട് നമുക്ക് ഉപ്പിട്ട് കുറച്ച് നന്നായിട്ട് വേവിക്കണം. അപ്പോൾ അതാണ് നമ്മളുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. പൈനാപ്പിൾ എടുക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല പഴുത്ത പുളിയില്ലാത്ത നല്ല മധുരമുള്ള പൈനാപ്പിൾ എടുത്ത പച്ചടിയുടെ ടേസ്റ്റ് നല്ലോണം കൂടും. പൈനാപ്പിൾ വേവാൻ നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചെറിയ തീയിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വേവിക്കാൻ. അതിലോട്ട് ഞാൻ ഒരു രണ്ട് പച്ചമുളകാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യമനുസരിച്ച് നിങ്ങളുടെ ഏരിയയുടെ ആവശ്യമനുസരിച്ച് മാറ്റാം. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാം. ഇതൊരു 5-6 മിനിറ്റ് വരെ ചെറിയ തീയിൽ അടച്ച് വേവിക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ചേർക്കാനുള്ള തേങ്ങ അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 1/2 ടീബിൾ സ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ജീരകവും ചേർത്ത് 1/2 കപ്പ് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ തീയിലാണെങ്കിൽ പോലും നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലോട്ട് ഈ സ്റ്റേജിൽ നമ്മളൊരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് പിന്നെയും നമുക്ക് അടച്ച് വേവിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഒരു കമൻ്റ് ഇടുക. നമ്മുടെ തേങ്ങ ഇവിടെ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഫൈനായിട്ട് അരയേണ്ട ആവശ്യമില്ല, കുറച്ച് തരിതരിയോടെ അരയ്ക്കാം. എന്നിട്ടിത് നമ്മളിപ്പം ഈ വെന്തിരിക്കുന്ന പൈനാപ്പിളിലോട്ട് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെയും കുറച്ച് നേരം കൂടെ ഈ തേങ്ങയുടെ അരപ്പൊന്ന് വെള്ളം വറ്റുന്നവരെ നമ്മളൊന്ന് തിളപ്പിക്കണം. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു മധുര പച്ചടിയാണ്. സദ്യയിലൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഡിഷ് തന്നെയാണ്. പക്ഷേ സദ്യ തന്നെ വേണമെന്നില്ലല്ലോ, നമുക്കൊരു ഡേ ടു ഡേ ഫുഡിലും നമുക്കിത് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റിയും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പച്ചടിയുമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. പൈനാപ്പിൾ നന്നായിട്ട് വേവേണ്ട ഒരു ഫ്രൂട്ടാണ്. നമ്മൾ കാണും ഫ്രൂട്ടല്ലേ അധികം വേവണ്ട എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു 10-12 മിനിറ്റ്സ്, ഈ ടോട്ടൽ കുക്കിംഗ് പ്രോസസ്സ് 10-12 മിനിറ്റ്സിന് നമ്മൾ പൈനാപ്പിൾ കുക്ക് ചെയ്യണം. ഇപ്പം ഞാൻ വെള്ളം വറ്റിക്കഴിഞ്ഞു, തേങ്ങയുടെ അരപ്പ് ഓൾമോസ്റ്റ് തിക്കായി. അതിലോട്ട് ഞാൻ നമ്മുടെ കട്ടി തൈരൊന്ന് മിക്സിയിൽ അടിച്ചതാണ്. അത് 2 സ്പൂണാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അതൊരു 4 ടേബിൾ സ്പൂണിൻ്റെ അളവായിരിക്കും. അപ്പം അത് ചേർക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം, അത് മറക്കരുത്, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ കറുത്ത മുന്തിരി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കറുത്ത മുന്തിരി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് താളിച്ച് ഇതിലോട്ട് ഒഴിക്കണം. അപ്പോൾ അതിന് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലോട്ട് 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കറിയിലോട്ട് പച്ചടിയിലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പച്ചടി റെഡി. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ക്വാണ്ടിറ്റി ഒരു 15 മെമ്പേഴ്സിന് സദ്യയ്ക്ക് വിളമ്പാനുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയുടെ കൗണ്ട് അനുസരിച്ച് നിങ്ങൾ ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പം അടുത്തൊരു റെസിപ്പിയിൽ കാണുന്നത് വരെ ദിസ് ഇസ് ടീന സൈനിങ് ഓഫ്. താങ്ക് യു ഫോർ വാച്ചിങ് ടീനാസ് വന്ദം എടുക്കളം.